ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എലമെന്റ്സ് വെൽനെസിന്റെ വണ്ടർഫുൾ ഒരു പ്രൊഡക്റ്റാണ് കഫ്നിൽ. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആയുഷ് അംഗീകാരം കിട്ടിയ ഒരു സൂപ്പർ പ്രൊഡക്റ്റാണ് കഫ്നിൽ. ഇന്നത്തെ നമ്മളുടെ സാഹചര്യത്തിൽ നമുക്കൊരു ചെറിയ ചുമ വന്നാൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. സാധാ ഒരു ചുമ വന്നാലും ആളുകൾ വലിയ ഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരുടെയും വീട്ടിൽ നിർബന്ധമായിട്ടും നമ്മൾ വെക്കേണ്ട ഒരു വലിയ ഒരു ചെറിയ പ്രൊഡക്റ്റാണ് കഫ്നിൽ. അതൊരു കഫ് സിറപ്പാണ്. കഫ് സിറപ്പിന്റെ മാർക്കറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠനം നടത്തിയാൽ നിങ്ങൾക്കറിയാം, 1000 കോടിക്ക് മേലെ ഉണ്ട് ഈ കഫ് സിറപ്പിന്റെ മാത്രം ടേൺ ഓവർ. അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇഷ്ടം പോലെ കഫ് സിറപ്പുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. മാർക്കറ്റിൽ കിട്ടുന്ന കഫ് സിറപ്പും നമ്മളെ കഫ് സിറപ്പും തമ്മിലുള്ള വ്യത്യാസം, ഒന്ന് പ്യുവർ വെജിറ്റേറിയൻ ആണ്, നല്ല റിസൾട്ട് കിട്ടുന്ന, ആൽക്കഹോളിന്റെ കണ്ടന്റ് ഇല്ലാത്ത, സ്റ്റിറോയിഡിന്റെ കണ്ടന്റ് ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ് കഫ് സിറപ്പ്. വളരെ പ്രധാനമായിട്ട് പറയാം, ഇത് നമ്മുടെ ഷുഗർ പേഷ്യന്റ് യൂസ് ചെയ്യാൻ പറ്റും. ഷുഗർ ഫ്രീ പ്രൊഡക്റ്റ് ആണ്. അതിലേക്കുള്ള മധുരം, തേനും ഇരട്ടി മധുരമൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യന്റ് കഴിക്കാൻ പറ്റിയ ചില കഫ് സിറപ്പൊക്കെ ഷുഗർ പേഷ്യന്റ് കഴിക്കാൻ പറ്റില്ല. നമ്മൾ ഷുഗർ ഫ്രീ പ്രൊഡക്റ്റ് ആണ് കഫ് സിറപ്പ്. അതിലെ പ്രധാന കണ്ടന്റ് തുളസി, ആടലോടകം, കൊഴിഞ്ഞില്, ഇരട്ടി മധുരം, ത്രിഫല, നിലപുഷ്പം, ചെറുവഴുതന, കച്ചോലം, പുതിന, ഇത്രയും കണ്ടന്റ് ആണ്. ഇത് എന്തൊക്കെ കഫത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും? വരണ്ട കഫം, ഈ ചുമച്ചിട്ട് കിട്ടാത്ത കഫം, അതേപോലെ തന്നെ പിന്നെ കഫം എടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ പ്രശ്നമുള്ള കഫത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ചു, നമ്മൾ ഒരു ചുമ വന്നിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അവർ കഫ് സിറപ്പ് എഴുതാറുണ്ട്. എന്നിട്ട് അവർ പ്രത്യേകം പറയാറുള്ളതെന്ന് വെച്ചാൽ, വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ഇത് കഴിക്കരുത്, കുട്ടിക്ക് ഒരു ചെറിയ മഴക്കം വരട്ടോ എന്നൊക്കെ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് ഉണ്ടാവാറുണ്ട്. ശരിക്ക് നമ്മൾ മനസ്സിലാക്കി നോക്കുകയാണെങ്കിൽ 4%, 3% ഒക്കെ ആൽക്കഹോൾ നമ്മളെ കഫ് സിറപ്പിൽ ഉണ്ടാവാറുണ്ട്. 4% ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ ഒരു ബിയർ നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ 6% ആൽക്കഹോൾ ഉണ്ടാവും. അപ്പൊ 4% ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ അതിൽ 2% കൂടിയ ബിയറിന്റെ ഡോസായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നിങ്ങൾ കഫ് സിറപ്പ് വാങ്ങി കൊടുക്കുന്നതിനേക്കും നല്ല മക്കൾക്ക് ബിയർ വാങ്ങി കൊടുക്കുന്നതാണ് ഞാൻ പറയാറുള്ളത്. അത്രയും ഡേഞ്ചർ അവസ്ഥയിലാണ് നമ്മളെ കഫ് സിറപ്പുകളൊക്കെ അവസ്ഥ. അതിന് ബദലായിട്ട് നമ്മളെ വീടുകളിൽ നമ്മൾ എല്ലാവരും ഈ ഒരു സമയത്ത് എല്ലാവരും കരുതി വെക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് ഈ കഫ് സിറപ്പ്. തൊണ്ടവേദനക്ക്, വരണ്ട കഫത്തിന്, കഫം കിട്ടാത്ത പ്രശ്നത്തിന്, അതുപോലെ തന്നെ തൊണ്ടയിൽ ചെറിയ ഇൻഫെക്ഷൻ ഒക്കെ വരികയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മളെ കഫ് സിറപ്പ്. അതുപോലെ തന്നെ നമ്മളെ കഫ് സിറപ്പിലെ കണ്ടന്റ് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബാക്ടീരിയാസിനെ ചെറുക്കാൻ നല്ല കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിലുള്ള ബാക്ടീരിയ ചെറുക്കാൻ നല്ല കപ്പാസിറ്റി ഉള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന കഫങ്ങളെ എടുത്തു കളയാനും നല്ല ഒരു പ്രൊഡക്റ്റാണ്. ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങളെ ശരീരത്തിൽ കഫ ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ നിങ്ങൾ കഫ് സിറപ്പ് കഴിച്ചാൽ മതി, നമ്മളെ കഫ്നിൽ കഴിച്ചാൽ മതി. നിങ്ങളുടെ ശരീരത്തിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ കഫ് സിറപ്പ് വെറുതെ കഴിച്ചു നോക്കും, ചുമ ഇങ്ങോട്ട് ഇളകും. നമ്മുടെ കഫ് സിറപ്പിന്റെ ഒരു പ്രത്യേകത അതാണ്. ചുമ ഇങ്ങോട്ട് ഇളകിയിട്ട് ചുമച്ചിട്ട് കട്ടായിട്ട് പുറത്തേക്ക് പോവുക. ചുമക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകൾക്ക് കൊടുക്കണ്ടെന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. ഒന്ന്, നമ്മൾ കഫ് സിറപ്പ് കൊടുക്കേണ്ടത് 5 വയസ്സിന് മേലേക്കും 65 വയസ്സിന് താഴേക്കും. ആളുകൾക്ക് സംശയം, ഇതെന്താ അങ്ങനെ കൊടുക്കാൻ പറ്റാത്തത്? 5 വയസ്സിന് താഴേക്ക് എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്ക് ചുമയ്ക്കാൻ കപ്പാസിറ്റി ഉണ്ടാവില്ല, ചുമച്ചിട്ട് പുറത്തേക്ക് തുപ്പാൻ കപ്പാസിറ്റി ഉള്ള ആളുകളല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ടതില്ല. അതല്ല, എൻ്റെ ചെറിയ കുട്ടിയുണ്ട്, 2 വയസ്സൊക്കെ മേലുള്ള ആളുകളാണ്, അവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അവർ ചുമച്ചിട്ട് പുറത്തേക്ക് തുപ്പുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഒരു 60 വയസ്സിന് മേലേക്കാണെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ചുമക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണെങ്കിൽ അതുകൊണ്ടാണ് അവർക്കും കൊടുക്കാൻ പറ്റാത്തത്. നോർമലി കഫം ഇളക്കിയിട്ട് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു നല്ല പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ കുട്ടികളിൽ, നമ്മളെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികൾക്ക് ചെറിയ പനിയൊക്കെ വരികയാണെങ്കിൽ, ജലദോഷം തുമ്മലൊക്കെ വരികയാണെങ്കിൽ
നമ്മളെ കഫ് സിറപ്പ് 5 മില്ലി കൊടുത്താൽ ആ പനിയെ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. നമ്മൾ കടയിൽ പോയിട്ട് പാരസ്റ്റമോളും പനഡോളും പോലത്തെ സാധനങ്ങൾ വാങ്ങുന്നതിന് ബദലായിട്ട് ഒരു ഇത്തിരി കഫ് സിറപ്പ് ചെറിയ കുട്ടികളെ പനിക്കാണെങ്കിൽ ഒരു സ്പൂണിലാക്കി കൊടുത്താൽ, അത് ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു 8 മണിക്കൂർ ഇടവിട്ട് കൊടുത്താൽ നല്ലതാണ്. ഇത് കഴിക്കേണ്ടത് 10 മില്ലി 2 നേരമാണ് കഴിക്കേണ്ടത്. ആളുകൾ ഇഷ്ടംപോലെ കഫ് ഉണ്ടെന്ന് കാരണം കൊണ്ട് പല ടൈമിലും 3 നേരം ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? ഇത് കഫ് ഇളക്കുന്നതാണ്. അപ്പോൾ ചുമയ്ക്കാനുള്ള ടെൻഡൻസി കൂട്ടിയിട്ട് കഫം പുറത്ത് കളയുന്നതായത് കൊണ്ട് 2 നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത്രയും നല്ല ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ്. നമ്മളെ വീടുകളിലൊക്കെ കരുതി വെക്കേണ്ട ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ് നമ്മുടെ കഫ് സിറപ്പ്. ഒരുപാട് ഡസ്റ്റ് അലർജി പോലത്തെ വരാതിരിക്കാനും നമ്മളെ ശ്വാസ സംബന്ധമായ നാളികളെ ഉത്തേജിപ്പിക്കാനൊക്കെ നിങ്ങൾക്കറിയാം. ഇതിലെ കണ്ടന്റ് ചെറുവഴുതന, ത്രിഫല, നീലപുഷ്പം, ചെറുവഴുതന, കച്ചോലം, പുതിന, ഇതൊക്കെ നമുക്ക് കഫുമായിട്ട് ബന്ധപ്പെട്ട ശരീരത്തിന്റെ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല കഫുള്ള ആളുകൾ ഒരു ബോട്ടിൽ കുടിച്ചാലൊന്നും ഒന്നും സംഭവിക്കൂല. നല്ല കഫുള്ള ആളുകളാണെങ്കിൽ ചില ആളുകൾക്ക് ഒരു ബോട്ടിൽ കഴിക്കുമ്പോൾ കഫ ഇളകാൻ തുടങ്ങുകയുണ്ടാവും. ആ സമയത്ത് നമ്മൾ നിർത്തൂ, നമ്മളെ കഫ് സിറപ്പിന് റിസൾട്ട് ഇല്ല എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ കണ്ടിന്യൂ ഒരു ഒരു 3 മാസം 90 ദിവസം നിങ്ങൾ കണ്ടിന്യൂ അങ്ങനത്തെ കഫുള്ള ആളുകളാണെങ്കിൽ അത് കഴിക്കുകയാണെങ്കിൽ കഫം കംപ്ലീറ്റ് എടുത്ത് പുറത്ത് കളയാൻ ഏറ്റവും നല്ല പ്രോഡക്റ്റ് ആണ്. ചില ആളുകൾ സിഗരറ്റൊക്കെ വലിച്ചിട്ടുണ്ടാകുന്ന ഒരു കഫൊക്കെ ഉണ്ട്, അതിനൊക്കെ ചുമച്ചിട്ട് കട്ടകട്ടായിട്ട് പുറത്തേക്ക് പോകാൻ നല്ലതാണ്. ചില ആളുകൾക്ക് അലർജി പോലത്തെ പ്രശ്നങ്ങളുണ്ട്, ഇതിൻ്റെ കൂടെ നമ്മുടെ കവചപ്രാശം യൂസ് ചെയ്യുന്നതാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ നമ്മളെ കഫ്നിലിൻ്റെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഒരുപാട് ഗുണങ്ങളുണ്ട്. കോമൺ ആയിട്ട് നമുക്ക് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതാണ്. ഓക്കെ, ഇതെല്ലാവർക്കും വലിയ സന്തോഷം നേർന്ന് ഞാൻ നിർത്തുന്നു.